ഇവിടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ആഹാ. ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പിരാന ഫിഷ് അൽഫാമാണ്. പിരാനയുടെ ഫിഷ് അൽഫാം. വീട്ടിലിരിക്കുകയാണല്ലോ, ക്വാറൻറ്റൈൻ കാരണം എല്ലാവരും വീട്ടിൽ ലോക്കാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഫിഷിൻ്റെ ഒരു അൽഫാമാണ് നമ്മളിന്ന് ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് ഇത് ക്ലീൻ ചെയ്ത് ഉണർന്നിട്ടുണ്ട്. അപ്പം ഞാൻ 2 റൗണ്ട് ക്ലീൻ ചെയ്തതാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ റൗണ്ട് ക്ലീൻ ചെയ്യണതാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. നമുക്കേ ഇതിൻ്റെ ചെതുമ്പലൊന്ന് കട്ട് ചെയ്യാം. അപ്പം മേത്തേക്ക് ഒരു തുള്ളി തെറിക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഫൈനൽ കഴുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കേ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വരയണം. ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നമ്മൾ ഒരു സൈഡ് ചെരിച്ച് വരഞ്ഞിട്ടുണ്ട്, ഒരു സൈഡ് നമ്മൾ നേരെ വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടണ ഏത് സൈഡിലേക്കാണ് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 2 സൈഡ് ഇങ്ങനെ അരിഞ്ഞേക്കണത്. നമുക്കേ ഒരു വാഴയില വെട്ടാം. ഉപ്പ്, ചില്ലി പൗഡർ, ഗാർലിക്കിൻ്റെയും ജിഞ്ചറിൻ്റെയും പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ലെമൺ. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ മീനിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് പറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ നാരങ്ങ ഇടുവാണെങ്കിൽ ഇച്ചിരി പുളി കിട്ടും. മീൻ ഉണ്ടാക്കുമ്പോഴേക്കും പുളിയുടെ ടേസ്റ്റ് ഭയങ്കരമാണ്. പുളിയിട്ട മീൻകറി, അയലക്കറി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ്. എൻ്റെ മേളിലേക്ക് ഇത് പറ്റി കൊടുക്കാം. നമുക്ക് ഇത് കുറച്ച് നേരം ഇവിടെ ഹോൾഡ് ചെയ്ത് വയ്ക്കാം. ഇത് റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് വേണ്ടി തീ കത്തിപ്പിടിപ്പിക്കാം. നമുക്ക് കത്തിപ്പിടിപ്പിക്കാനായിട്ട് ആദ്യം ഇച്ചിരി ചൂട്ട് കത്തിച്ച് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചകിരിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കത്തിപ്പിടിപ്പിക്കാനുള്ളൊരു വെറൈറ്റി ഐഡിയ ആണ്. ഫാൻ ഇങ്ങനെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സ്പീഡിന് കത്തിപ്പിടിക്കും കേട്ടോ. കത്തിക്കാൻ മടിയുള്ള ആൾക്കാരും ഇനി അൽഫാം ഉണ്ടാക്കാതിരിക്കേണ്ട. നമ്മുടെ ട്രാവലേഴ്സ് ഫുട്പ്രിന്റിൻ്റെ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സ്പെഷ്യൽ ഐഡിയ ആട്ടോ ഇത്. സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടായിട്ടുമുണ്ട്. ആദ്യം ഇച്ചിരി ഹൈറ്റിൽ വയ്ക്കാം നമുക്ക്. നല്ല ചൂടുണ്ട്. ഫസ്റ്റ് റൗണ്ട് നമുക്ക് ഇത്ര ഹൈറ്റിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഇത്രയും കത്തിപ്പിടിക്കുമ്പോഴേക്കും നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ കത്തിപ്പിടിക്കട്ടെ. നമുക്ക് ഒരു സൈഡ് കുറച്ച് വെന്തിട്ടുണ്ട്. ഇതിലേ നമ്മൾ ആദ്യം ഈ നല്ല രീതിയിൽ കത്തിക്കൊണ്ടിരുന്നപ്പോൾ, ടോപ്പായിട്ട് കത്തിക്കൊണ്ടിരുന്നപ്പം ഈ സൈഡ് വെച്ചുകൊണ്ട് ഈ സൈഡ് കുറച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡും റെഡി ആവണം. അതുപോലെ തന്നെ തലയുടെ ഭാഗം കൂടെ റെഡി ആവാനായിട്ടാണ് ഇവിടെ ഇപ്പോൾ കനലിട്ടേക്കണത്. അതിനുശേഷം ഇച്ചിരി ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടിട്ട് ഈ സൈഡ് എല്ലാം കൂടി നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം. വെളിച്ചെണ്ണ നമ്മുടെ കൂട്ടിൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. കൂട്ടിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഫിഷ് ആയതുകൊണ്ട് ആദ്യമേ ഫസ്റ്റ് ടൈം കത്തിപ്പിടിക്കുമ്പോഴേ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കത്തിപ്പിടിക്കൽ ശരിക്കും കൂടും. അതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്യാതിരുന്നത്. ഫിഷ്
ഇവിടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ആഹാ, നമുക്കിത് എടുത്ത് വയ്ക്കാം. സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിരാന ഫിഷിൻ്റെ അൽഫാം റെഡി ആയിട്ടുണ്ട്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. സംഭവം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. നല്ല കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. കളർഫുൾ ഡെക്കറേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഫിഷ് അൽഫാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഈ ഫിഷ് അൽഫാം ഉണ്ടോ, പിരാനയുടെ മത്സ്യം നല്ല അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കഴിച്ചു കൂടെ. ഓ, അസാധ്യം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഈ സൈഡാണ് കൂടുതലും എന്താണെന്ന് പറയാമെന്ന്. അപ്പോൾ നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത സ്ഥലമാണ്. നമ്മുടെ വാലൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ഇപ്പം എൻ്റെ സൈഡിലേക്ക് തിരിക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കാം. നേരെ കട്ട് ചെയ്തതാണ് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളോട് വാക്ക് പറഞ്ഞാലേ കാണിക്കാട്ടോ. നേരെ കട്ട് ചെയ്ത സ്ഥലത്തെ കണ്ടല്ലോ നിങ്ങൾ, ഇതാണ് നേരെ കട്ട് ചെയ്ത സ്ഥലത്തെ. സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്തതും പിന്നെ ഇങ്ങനെ സൈഡിലേക്ക് കട്ട് ചെയ്താട്ടോ, രണ്ട് സൈഡുകൾ. ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടിടത്തും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ 1 കിലോയിൽ താഴെയുള്ള മീനാണ്, 900 ഗ്രാമാണ് ഈ മീനുള്ളത്. ഇതേപോലെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇത് സൂപ്പറായിട്ടുണ്ട്. ഫിഷ് അൽഫാം ഇങ്ങനെ ഉണ്ടാക്കണം, കിഡിലോസ്കി. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സഹായിക്കണേ. ആണ് നമ്മുടെ മീനിൻ്റെ അവസ്ഥ. ഇപ്പം മനസ്സിലായിക്കൊണ്ടുള്ള ഇതിൻ്റെ ടേസ്റ്റ്. ഫിഷ് അൽഫാം എല്ലാവരും ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ തന്നോ കേട്ടോ. ഇതേപോലത്തെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും.